ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞാനിന്ന് വളരെ ഞെട്ടിയിട്ടാണ് സത്യം പറഞ്ഞാൽ ഈ വീഡിയോ ചെയ്യുന്നത്. വേറെ കൊണ്ടല്ല, ഈ ഫോൺ കണ്ടില്ലേ, ഇവൻ്റെ ക്യാമറ കണ്ട് ഞാൻ ഞെട്ടിപ്പോയി സത്യം പറഞ്ഞാൽ. കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു DSLR ക്യാമറയിൽ എടുക്കുന്ന, അല്ലെങ്കിൽ ഒരു നമ്മൾ നോർമലി ഒരു 10-40,000 അല്ലെങ്കിൽ 70,000-70,000-60,000 റേഞ്ച് വരുന്ന, ഇപ്പോൾ 1500 കാനോണിൻ്റെ 1500D, അല്ലെങ്കിൽ 1200D, 1300D, ഇങ്ങനെ കുറച്ച് ക്യാമറ DSLR ക്യാമറയുണ്ട് കാനോണിൻ്റെ തന്നെ. അപ്പോൾ അതിനകത്തൊക്കെ എടുക്കുന്ന, ചിലപ്പോൾ അതിനെക്കാട്ടി കുറച്ചുകൂടെ മേളിലായിട്ട് നമ്മൾ ഫോട്ടോസ് എടുക്കുന്നതിനെക്കാട്ടി വലിയൊരു ഫീലാണ് ഈ ഫോണിൽ എനിക്ക് ഫോട്ടോസ് എടുത്തപ്പോൾ കിട്ടിയത്. ഞാൻ ഞെട്ടിപ്പോയി. അപ്പോൾ നിങ്ങൾക്കൊരു ക്യാമറ ഫോണാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ, നിങ്ങളൊരു ക്യാമറ ഫോണ് എന്താ ക്യാമറേനെ അത്രയധികം നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, മൊബൈൽ ഫോട്ടോഗ്രാഫി നിങ്ങൾക്ക് അത്രയധികം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, നിങ്ങളൊന്നും നോക്കാനില്ല, ഇത് ഈ സാധനം കണ്ണും പൂട്ടി പർച്ചേസ് ചെയ്തതെന്ന് ഞാൻ പറയും. അതാണ് എനിക്ക്, ഞാൻ ആദ്യമേ ഞെട്ടി എന്ന് പറയാനുള്ള എൻ്റെ മെയിനായിട്ടുള്ള കാര്യം അതാണ്. ഇതിനകത്ത് ഫോട്ടോസ് അയ്യോ ഒന്ന് കാണണം, ഞാനത് നിങ്ങളെ കാണിച്ചു തരാം. ഞാൻ ഞെട്ടിപ്പോയി. ഇത് ഡെയിലൊക്കെ ഈ ഫോട്ടോസൊക്കെ എടുത്തിട്ട്, സൺലൈറ്റിലൊക്കെ ഈ ഫോട്ടോ ഇതിനകത്ത് ഫോട്ടോസൊക്കെ എടുത്തിട്ട് എന്ത് ഔട്ടാ വരുന്നതെന്ന് അറിയാമോ? ഒന്നും പറയാനില്ല കേട്ടോ, ഞാൻ എന്തായാലും നിങ്ങൾക്ക് വഴിയെ കാണിച്ചു തരാം. ആദ്യമേ നമുക്ക് ഇതിൻ്റെ ലുക്കിനെ പറ്റി ഒന്ന് നോക്കാം. എനിക്ക് ആദ്യം ഈ ഫോൺ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു കയ്യെ പിടിക്കുമ്പോൾ തന്നെ ഒരു പ്രീമിയം ഫ്ലാഷിപ്പ് ഫോൺ നമ്മൾ ഉപയോഗിക്കുന്ന രീതിയിലുള്ള ഒരു ഫീല് തന്നെയാണ് ഈ ഫോൺ നമുക്ക് കയ്യെ പിടിക്കാൻ നേരത്തെ തന്നെ ഒരു തോന്നുക തന്നെ. ഇപ്പോൾ ഇതിൻ്റെ ലുക്കിനെ പറ്റി പറയുവാണെങ്കിൽ, ഭയങ്കര സ്ലിമ്മാണ് ഈ ഫോൺ, കണ്ടില്ലേ, ഭയങ്കര സ്ലിമ്മായിട്ടാണ് ഇതിൻ്റെ ഈ സ്ലിം. പിന്നെ ബാക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ ഗ്ലാസ് ടൈപ്പാണ് ഇതിൻ്റെ ബാക്ക് വരുന്നത് തന്നെ. നല്ലൊരു പ്രീമിയം ഫോൺ തന്നെയാണ് ഈ സാധനം എന്ന് പറയുന്നത്. നമുക്ക് കയ്യിലൊക്കെ കൊണ്ടു കിടന്ന് ഒരു 4 പേരുടെ മുന്നിലൊക്കെ ഇങ്ങനെ കോൾ ചെയ്യാൻ നേരത്തെ തന്നെ ആളുകൾ ഈ ഫോണിലോട്ടൊന്ന് നോക്കും. അതേ കണക്കാണ് ഇതിൻ്റെ ഡിസൈൻ എന്ന് പറയുന്നത്. ഇത് ഇത്ര സ്ലിമ്മാണെങ്കിലും ഇതിൻ്റെ ബാറ്ററി വരുന്നത് 5500 5500 mAh ആണ് ഇതിൻ്റെ ബാറ്ററി വരുന്നത്. നമ്മളിതിൻ്റെ ഈ ഇത്രയും സ്ലിമ്മായിട്ട് കാണുമ്പോൾ തന്നെ വിചാരിക്കും ഇതിൻ്റെ ബാറ്ററി ബാക്ക് വെച്ച് അപ്പോൾ കുറവാന്ന് നമുക്കൊരു ഒരു ചിന്ത നമുക്ക് വരും. പക്ഷെ അങ്ങനല്ല, 5500 mAh ബാറ്ററി ഇതിനകത്തുണ്ട്. കൂടാതെ തന്നെ 80W സൂപ്പർ ചാർജറാണ് ഇതിനകത്ത് വരുന്നത് തന്നെ. അപ്പോൾ ഒരു കൂടാതെ തന്നെ ഇതിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് ഭയങ്കര ലൈറ്റ് വെയിറ്റാണ്. ഏകദേശം എനിക്ക് തോന്നുന്നു 1800 അല്ല 150 gram അടുത്തെങ്ങാണ്ട് ഇതിൻ്റെ വെയിറ്റ് വരുന്നുള്ളൂ. അപ്പോൾ അത്രയും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു മോഡലാണ്. അപ്പോൾ ഇത് സെയ്സുമായിട്ട് കൊളാബ് ചെയ്തിട്ടാണ് ഇതിൻ്റെ ക്യാമറ ഈ Vivo 40 Pro അവർ ഇറക്കിയിരിക്കുന്നത്. Vivo 40 സെയിം തന്നെയാണ്. ഞാൻ വിശദമാക്കി പറയാം. ഈ ഫ്രണ്ട് ഇതിൻ്റെ 3 ക്യാമറയാണ് ഇതിനകത്ത് വരുന്നത്. ഇതിൻ്റെ മെയിൻ ക്യാമറ 50 MP തന്നെയാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ സെക്കൻഡറി ക്യാമറ 50 MP വൈഡ് ആംഗിൾ ക്യാമറയാണ്, അതും സെയ്സിൻ്റെ തന്നെയാണ്. പിന്നെ ഒരു ടെലിഫോട്ടോക്ക് ഉപയോഗിക്കുന്ന ഒരു ക്യാമറയും കൊടുത്തിട്ടുണ്ട്. അത് 50 MP സെയ്സിൻ്റെ തന്നെ ലെൻസാണ് ഇതിനകത്ത് വരുന്നത്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ ഒരു ഫ്ലാഷ് ലൈറ്റ് വരുന്നുണ്ട്, ഓറാ ലൈറ്റാണ്. ഇതിൻ്റെ നമ്മൾ ലൈറ്റിൻ്റെ ഇൻറ്റൻസിറ്റിയൊക്കെ നമുക്ക് ഇതിനകത്ത് തന്നെ കൺട്രോൾ ചെയ്ത് നമുക്ക് ഇഷ്ടപ്പെട്ട ലൈറ്റൊക്കെ അറേഞ്ച്മെൻ്റ് ചെയ്തിട്ട് നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാവുന്നതാണ്. ഇതിൻ്റെ മെയിൻ ഒരു ഘടകമെന്ന് പറയുന്നത് സെയ്സിൻ്റെ ലെൻസാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ തന്നെ അത്രയും ഒരു ക്വാളിറ്റി ഔട്ട് തന്നെ ആയിരിക്കും ഫോട്ടോയുടെ കാര്യത്തിലാണെങ്കിലും വീഡിയോയുടെ കാര്യത്തിലാണെങ്കിലും ഇതിനകത്ത് വരുന്നത്. ഇതിൻ്റെ ഫ്രണ്ട് ക്യാമറയും 50 MP തന്നെയാണ് വരുന്നത്. നമുക്ക് ഫ്രണ്ടിലും ബാക്കിലും 4K നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ക്യാമറ എന്ന് പറഞ്ഞാൽ 5000 level. പിന്നെ ഇതിനകത്ത് വേറെ കുറച്ച് കാര്യം കൂടെ വരുന്നുണ്ട്. ഇതിനകത്ത് പല ഫോക്കൽ ലെങ്തും ഇതിനകത്ത് പ്രീസെറ്റായിട്ട് തന്നെ വരുന്നുണ്ട്. നമുക്കിപ്പോൾ എന്താ പറയുക, ഇതിനകത്ത് ഞാനത് നിങ്ങൾക്ക് വിശദമായിട്ട് തന്നെ കാണിച്ചു തരാം. പ്രീസെറ്റായിട്ട് വെച്ചിരിക്കുന്ന പല ഫോക്കൽ ലെങ്ത് ഉപയോഗിച്ചിട്ട് നമുക്ക് പല കണ്ടീഷനിൽ, എന്ന് വെച്ചാൽ പല ലൊക്കേഷനിൽ, അതിൻ്റെ ഏത് എങ്ങനത്തെ ഔട്ടാണെന്ന് നമ്മൾ, അല്ലെങ്കിൽ ഒബ്ജക്റ്റിൻ്റെ കണ്ടീഷനൊക്കെ അനുസരിച്ചിട്ട് പല ഫോക്കൽ ലെങ്തിൽ നമുക്ക് ഇതിനകത്ത് ഫോട്ടോ എടുക്കാൻ പറ്റും. അതെല്ലാം ഇതിനകത്ത് ഓൾറെഡി പ്രീസെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മാനുവലി വേണമെങ്കിൽ നമുക്ക് പല ഫോക്കൽ ലെങ്ത് ഇതിനകത്ത് അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെ എടുക്കാം. അപ്പോൾ കുറച്ചും കൂടെ നമുക്ക് ഫോട്ടോ എടുക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക്, അല്ലെങ്കിൽ ഫോട്ടോയുടെ ഒരു ബേസിക് ഐഡിയ ഒന്നും ഇല്ലാത്തവർക്ക് തന്നെ ഈ പ്രീസെറ്റ് ഉപയോഗിച്ചിട്ട് നല്ല മനോഹരമായിട്ടുള്ള ഫോട്ടോസ് നമുക്ക് ഇതിനകത്ത് എടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയാണ് ഇത് ഇപ്പോൾ ഒരു അഡീഷണൽ ഫീച്ചർ അവർ ഇതിനകത്ത് കൊണ്ടുവന്നിരിക്കുന്നത്.
അത് സിനിമാറ്റിക് വീഡിയോസ് നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റും, അതെല്ലാം ഇതിനകത്ത് അടിപൊളി തന്നെയാണ്, ഒന്നും പറയാനില്ല. അതെല്ലാം ഈ സേസ് ഒപ്റ്റിമൈസ് ആയിട്ടുള്ള ഔട്ടാണ് നമുക്ക് ഇതിനകത്ത് ലഭിക്കുന്നത്. ഇതിൻ്റെ ക്യാമറയുടെ കാര്യം പറയുകയാണെങ്കിൽ ഒന്നും പറയാനില്ല, വേറെ ലെവലാണ്. ഞാൻ നിങ്ങൾക്ക് കുറച്ച് എക്സാമ്പിളൊക്കെ ഇവിടെ കാണിച്ചു തരാം, അതൊക്കെ നിങ്ങൾ കണ്ടു നോക്കണം. നിങ്ങൾ ഈ ഫോൺ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഇത് ഇതിൻ്റെ ഒരു എന്താ പറയുക ഡെമോ നിങ്ങൾ ഒന്ന് എവിടെയെങ്കിലും പോയി ഏതെങ്കിലും ഷോപ്പിൽ പോയി കണ്ടിട്ട് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കണം. അതാണ് ഇത്. നമ്മൾ സാധാരണ ഇപ്പോൾ എല്ലാവരും ഒരു ഷോപ്പിൽ പോയിട്ട് ഒരു ഡെമോ എക്സ്പീരിയൻസ് ആയിട്ട് അവിടെ നേരെ ഡെമോടെ അവിടെ അവരുടെ ഡെമോ പോയിട്ട് നമ്മൾ നേരെ എടുക്കും, അതിനെ കുറച്ച് സെൽഫീസൊക്കെ എടുക്കും. അങ്ങനെയല്ല നിങ്ങൾ ഡെമോ യൂസ് ചെയ്യേണ്ടത്. നിങ്ങൾ ആ ഫോൺ എടുക്കുക, എന്നിട്ട് അതിൻ്റെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്തിട്ട് നിങ്ങൾ അങ്ങനെ ഫോട്ടോ എടുത്ത് നോക്കണം. അപ്പോൾ നമുക്ക് റിയൽ ആയിട്ടുള്ള ആ ഒരു ഇതിൻ്റെ ക്യാമറയുടെ ഔട്ട് എന്താണ് അല്ലെ ഔട്ട്പുട്ട് എന്താണെന്ന് അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അതേ കണക്കത്തെ ഒരു ഒരു ക്യാമറ ഫോൺ തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇത് അനവധി ക്യാമറ റിലേറ്റഡ് ആയിട്ടുള്ള AI ഫീച്ചറൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ പ്രൊസസ്സറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഡയമണ്ട് സിറ്റി 9200+ ആണ് വരുന്നത്. അപ്പോൾ ഇതൊരു ഡീസൻറ്റ് പ്രൊസസ്സറാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിവോടെ ഫോണൊക്കെ ഒരുപാട് നമ്മൾ പെർഫോമൻസ് അങ്ങനെ ഒരുപാട് ഹെവി ആയിട്ടുള്ള പെർഫോമൻസ് ആയിട്ടുള്ള ഒരു പ്രൊസസ്സറല്ല അവർ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അവർ ക്യാമറയ്ക്ക് വേണ്ടി തന്നെയാണ് വിവോടെ ഫോണൊക്കെ ഇറക്കുന്നത്. അപ്പോൾ അതൊക്കെ നിങ്ങൾ ആലോചിച്ചിട്ട് വേണം ഈ ഫോൺ എടുക്കുന്നതിന് മുന്നേ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ചിന്തിക്കുക. പിന്നെ എന്ന് പറയുമ്പോൾ ഇത് വിവോ 14 അങ്ങനെ വലിയ വ്യത്യാസമൊന്നും ഇല്ല. അതിനകത്ത് പ്രോസസ്സർ വരുന്നത് സ്നാപ്ഡ്രാഗൺ 7 Gen 3 ആണ് വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കുറച്ച് വ്യത്യാസം മാത്രമേ വരുന്നുള്ളൂ. പിന്നെ ഇതിൻ്റെ ക്യാമറയുടെ കാര്യത്തിലാണെങ്കിലും അത് വിവോ 40 അത് ടെലിഫോട്ടോ ലെൻസ് വരുന്നില്ല അതിനകത്ത്. ഫോണിലും ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കറും കാര്യങ്ങളൊക്കെ തന്നെയാണ് വരുന്നത്. അങ്ങനെ വലിയ വ്യത്യാസങ്ങളൊന്നും ഇല്ല. അപ്പോൾ അതിൻ്റെ കുഞ്ഞു കുഞ്ഞു വ്യത്യാസങ്ങളൊക്കെ ഇതിൻ്റെ കാര്യങ്ങൾ വരുന്നുള്ളൂ. അത് നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മളത് ശ്രദ്ധിക്കുകയോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് അതിലേക്കൊന്നും കൂടുതലായിട്ട് ഞാൻ കടക്കാഞ്ഞത്. അപ്പോൾ ഫോണിൻ്റെ ലുക്കും കാര്യങ്ങളും എല്ലാം സെയിം തന്നെയാണ്, വ്യത്യാസങ്ങളോ കാര്യങ്ങളോ ഒന്നും വരുത്തോന്നില്ല, സെയിം ലുക്ക് തന്നെയാണ്. ഇവിടുത്തെ ഈ ഒരു ടെലി ലെൻസ് ഇല്ല, അല്ലെങ്കിൽ ടെലി ഫോട്ടോയ്ക്ക് ഉപയോഗിക്കുന്ന ഈ ഒരു ക്യാമറ ഇല്ലെന്ന് മാത്രമേ ഉള്ളൂ. അതുമായിട്ടുള്ള മെയിനായിട്ടുള്ള വ്യത്യാസം നമ്മൾ കാഴ്ചയിൽ വിഷ്വലി നമുക്ക് കാണാൻ നേരത്തുള്ള ഒരു മെയിനായിട്ടുള്ള വ്യത്യാസം അത് മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ടും ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കറൊക്കെ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ വില ഞാൻ പറഞ്ഞേക്കാം. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് വിവോ 48GB 128 35000 രൂപയും, അതേപോലെ തന്നെ വിവോ 40 Pro 8GB 256 50000 രൂപയാണ് വില വരുന്നത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ഫോൺ എടുക്കുന്നതിന് മുന്നേ തന്നെ ഇതിൻ്റെ ഒരു ലൈവ് ഡെമോ എക്സ്പീരിയൻസ് ചെയ്യുക, എന്നിട്ട് നിങ്ങൾക്കിത് ഓക്കെ ആണോ എന്നൊക്കെ നോക്കിയിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ നിങ്ങൾക്ക് ഒരു ഹ്യൂജ് പൈസ ഈ ഫോണിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ ഇല്ലെങ്കിൽ നമുക്ക് EMI സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ബജാജിൻ്റെ ആണെങ്കിലും HDFC ആണെങ്കിലും. ഞാൻ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് നിങ്ങളുടെ സിബിലും നിങ്ങളുടെ ഡീറ്റെയിൽസും ഒക്കെ നോക്കിയിട്ട് ഞാനത് പറയുന്നതാണ്. നിങ്ങൾക്ക് 0 അല്ലാതെയൊക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഫോൺ എടുക്കുന്നതിന് മുന്നേ തന്നെ നിങ്ങളൊന്ന് എന്താ പറയുക യൂസ് ചെയ്ത് ഷോപ്പിലൊക്കെ പോയിട്ടൊന്ന് യൂസ് ചെയ്തിട്ടൊക്കെ ഫോൺ എടുക്കുക. കാര്യം ഇത്രയും വിലയും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. നമ്മൾ ഒന്നും കണ്ണും പൂട്ടിയൊന്നും ആലോചിക്കാതെയൊക്കെ ഏതൊരു ഫോൺ എടുത്താലും അങ്ങനെ തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഈ ഫോണെക്കുറിച്ച് പറയാനായിട്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക.